ഹലോ ഫ്രണ്ട്സ്, ദിസ് ഇസ് മീ സൽമാൻ. അപ്പോൾ കുറേ നാളുകളായില്ലേ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട്? കുറേ നാളായി, ഒരുപാട് നാളായി. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ലൈവിലൊക്കെ വന്നിട്ട് പറഞ്ഞിരുന്നു ഒരു ഷോപ്പ് തുടങ്ങാണ്, അതിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരുപാട് പേര് ഇപ്പോൾ ഒരു അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഓരോ നമ്മുടെ നേരത്തെ തീറ്റപാത്രത്തിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് കുറേ എൻക്വയറീസ് വന്നു, ഒരുപാട് എൻക്വയറീസ് വന്നു. ഓരോ സാധനങ്ങൾ ചോദിച്ചു കൊടുക്കാൻ ഒരുവിധ ഇത് ഇല്ലായിരുന്നു, ഒരുവിധ ധാരണയില്ലായിരുന്നു. എന്നാന്ന് വെച്ചാൽ സാധനം കിട്ടാനില്ല, സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കുറച്ച് പുതിയ ഐറ്റംസ് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ വരാനുണ്ട്. ഒന്നാമത് ഈ പലയിടങ്ങളിലും കണ്ടെയ്ൻമെൻറ് സോൺ അത് ഇതൊക്കെ ആയിട്ട് മൊത്തം പാടുപെട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ വിഷയം. ഇവിടെ പോലും ഈ ഷോപ്പിൻ്റെ താഴെ പോലും ഇപ്പോൾ ഇന്ന് മുതൽ കണ്ടെയ്ൻമെൻറ് സോൺ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ പല വിഷയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കുറച്ച് പാത്രങ്ങൾ കാര്യങ്ങൾ സെയിലിന് വന്നിട്ടുണ്ട്, കുറച്ച് സംഭവങ്ങൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണിക്കാം. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറയണത്. സംഭവം എന്താണ്, എങ്ങനെ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസും പറയുന്നുണ്ട്. അപ്പോൾ ഡെലിവറി അവൈലബിൾ ആണ്. ജസ്റ്റ് കണ്ടെയ്ൻമെൻറ് സോൺ അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് ജസ്റ്റ് നോക്കുക, നിങ്ങൾക്ക് വേണ്ട എന്താണെന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ തരുന്ന നമ്പറും കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 2 പാത്രങ്ങളുടെ കേസാണ് മെയിനായിട്ട് പറയണത്. കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്, പക്ഷേ ഈ സ്റ്റോക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നമ്മുടെ അഫോർഡബിൾ പ്രൈസ്, അതായത് നമ്മളൊരു റീറ്റെയിൽ പ്രൈസിലേക്ക് എത്താണ്ടുള്ള പ്രൈസിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് കൊടുക്കാൻ സാധിക്കില്ല, കാരണം ഇതിൻ്റെ റേറ്റ് നമുക്ക് കിട്ടിയത് തന്നെ വളരെയധികം റേറ്റിനാണ്. ഇത് ജസ്റ്റ് നമ്മുടെ കടയുടെ ഒരു ഷോയ്ക്ക് വേണ്ടി മാത്രം, ഒരു അലങ്കാരത്തിന് വേണ്ടി മാത്രം എടുത്താമെന്ന് എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്കിനി സ്റ്റോക്ക് വരുന്നുണ്ട്, അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അറിയിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ കൊടുക്കാനുള്ള പാത്രങ്ങളുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് വന്നേക്കുന്നത്. ഇത് നിങ്ങൾക്കിപ്പം കുറേ ആളുകൾ എൻക്വയറി ഉള്ളതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. ഈ പാത്രം നിങ്ങൾക്ക് ചിലർക്ക് അറിയായിരിക്കും. സംഭവം ഇത്രേ ഉള്ളൂ, നമ്മളിത് നമ്മുടെ നെറ്റിൽ ഫിക്സ് ചെയ്യാണ്. നെറ്റിൽ നമ്മുടെ മെഷിൽ കേജിൻ്റെ കൂടിൻ്റെ നെറ്റിൽ ജസ്റ്റ് ഇതിങ്ങനെ നമ്മൾ ഇവിടെ ഇതൊരു ടാപ്പിംഗ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വെച്ച് ജസ്റ്റ് ഒന്ന് ഇവിടെ ഹോൾഡ് ചെയ്യിക്കുകയാണ്. ഈ സംഭവം വെച്ചിട്ട് ഹോൾഡ് ചെയ്യിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പിടിപ്പിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ തുറന്നിട്ട് ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് തീറ്റ വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലെവൽ വരെ സംഭവം ഒഴിച്ചു കൊടുക്കാം. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുനിന്ന് കേജിലുള്ള കോഴികളോ പ്രാവോ വേറെ ബേഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇതിൽ നിന്ന് തലയിട്ടിട്ട് ഇവിടെയുള്ള ഇത് കൊത്തി തിന്നും. അപ്പോൾ ഇതിൻ്റെ എളുപ്പ പരിപാടി എന്നാ വെച്ചാൽ ഇത് പുറത്താണ് വെക്കുന്നത്, എന്നിട്ട് ഇത് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, നമുക്ക് കൈയിട്ട് അകത്തേക്ക് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. സംഭവം സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മളിവിടെ ഫീഡ് നമ്മൾ രാവിലെ കൊണ്ടിട്ട് കൊടുക്കുക, അത്രയും കേസേ ഉള്ളൂ. സിമ്പിൾ മെത്തേഡാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളെന്ന് പറയുന്നത് 120 രൂപയാണ്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് 10 പീസ് മുകളിലേക്കുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ 110 രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ 10 പീസ് താഴെയാണെന്നുണ്ടെങ്കിൽ 120 രൂപയും 10 പീസ് മുകളിലാണെങ്കിൽ 110 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അപ്പോൾ സാധനം അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടവർ നമുക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കുക. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരാവുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ പിജൻ ബോട്ടിൽ ഫീഡറാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കറിയാം, നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം. കാരണം കൂടിൻ്റെ ഉള്ളിൽ നമ്മുടെ നെറ്റിൽ ഹാങ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ തീറ്റ ഇടുക, എന്നിട്ട് വന്ന് സാധനം കൊത്തി തിന്നോളും. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു മെത്തേഡുള്ളതാണ്. ഈ സാധനത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 25 രൂപയാണ്. അപ്പോൾ 25 രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം ലഭിക്കുന്നതാണ്. പിന്നെയുള്ളത് ഈ ടൈപ്പ് ബോട്ടിൽ ഫീഡറാണ്. അപ്പോൾ നമുക്ക് ഫീഡറായിട്ടും ഡ്രിങ്കറായിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാം സാധനം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്, ഇതും കൂടിൻ്റെ അകത്ത് വയ്ക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 22 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇത് കൂട്ട് 2 സാധനങ്ങളാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ ബോട്ടിൽ ബേഡ് ഫീഡറും ബോട്ടിൽ ബേഡ് ഡ്രിങ്കറുമാണ്. അതായത് ബോട്ടിലിൽ നമ്മൾ പിടിപ്പിച്ചതിന് ശേഷം ഇതുണ്ടാവും, നമ്മുടെ അടപ്പ് സാധാരണ അടപ്പ് രീതിയിൽ നമ്മൾ ബോട്ടിലിൽ പിടിപ്പിച്ച ശേഷം കേജിൽ വെച്ച് കൊടുക്കുന്ന സംഭവമാണ്. ഇത് ഡ്രിങ്കിങ് വാട്ടറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഫീഡിങ്ങിന് വേണ്ടിയിട്ട് തീറ്റ കാര്യങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 15 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 22 രൂപയാണ്. അപ്പോൾ ഇതിപ്പോൾ നിലവിലുള്ള സ്റ്റോക്കാണ്. നമ്മൾ ഇതിലും റേറ്റ് കുറച്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ മിക്കവാറും ഇതിലും റേറ്റ് കുറച്ച് ചിലപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണെങ്കിൽ ഇതിലും റേറ്റ് കുറച്ച് കൊടുക്കാൻ. കാരണം ചില സാധനങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ഈ കണ്ടെയ്ൻമെൻറ് സോണുകളായതുകൊണ്ട് പല വിഷയങ്ങളും കാരണം നമ്മൾ വില കൂട്ടിയാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ വില കൂടുതൽ നമുക്കും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഉള്ള പ്രൈസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പം ചില സാധനങ്ങൾ ഞാൻ പ്രൈസ് ഓൾറെഡി അതൊന്നും പറഞ്ഞിട്ടില്ല, കാരണം അത് അല്പം വില കൂടുതലായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മുടെ റീറ്റെയിൽ ഷോപ്പിൽ വിൽക്കുവാണെങ്കിൽ ഓക്കെ, പക്ഷേ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ ചാനലിലിട്ട് സെയിൽ ചെയ്യാൻ പാകത്തിനുള്ള റേറ്റിംഗ് ആയിട്ടില്ല. അപ്പോൾ അതൊന്ന് സെറ്റാകുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ ഏതായാലും ഈ ഇത്ര സംഭവങ്ങളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയും കുറേ സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നമ്മൾ നമ്മുടെ ചാനൽ അപ്ഡേറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയതിന് ശേഷം, ഭയങ്കര സൗണ്ടാണ്, ഇവിടെ റോഡുണ്ട് അടുത്ത്. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയതിന് ശേഷം നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യുക, ഓൾ എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പം ബുക്കിങ്ങിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് കൊറിയർ വഴി നിങ്ങളുടെ കയ്യിൽ തന്നെ സാധനം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചിലപ്പം കയ്യിൽ തന്നെ എന്ന് പറയുമ്പോൾ ചില കൊറിയർ ഓഫീസുകളിലാണ് വന്നത്. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള കൊറിയർ ഓഫീസുകളിലും നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ സാധനം വരുന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഏതായാലും വീഡിയോയിൽ നിന്നും ഇവിടെ പറയുന്നു, സൈനിങ് ഓഫ് സൽമാൻ. ഓക്കെ, ബൈ.